ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലാസിക് ഫ്ലേവേഴ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടൊരു ഫ്രൈ ആണ്. ഇതിനായിട്ട് നമ്മൾ 250 ഗ്രാം കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. കോളിഫ്ലവർ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ വെള്ളമൊക്കെ അങ്ങ് മാറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് മസാലകളാണ് ചേർക്കാൻ പോകുന്നത്. ആദ്യം 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ നോർമൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു 10 മിനിറ്റ്സോളം നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോറും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും എടുത്തിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുപ്പിച്ച് വേണം നമുക്കിത് ചെയ്യാൻ. മാരിനേറ്റ് ചെയ്ത് കുറേ നേരം വെക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ ലാസ്റ്റ് പ്രോസസ്സ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നതിന് ജസ്റ്റ് മുന്നേ ആയിട്ട് ചെയ്താൽ മതി. ഇനി നമുക്കൊന്ന് കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മാത്രമേ അത് നന്നായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഡീപ്പ് ഫ്രൈ ആണ് താല്പര്യമെങ്കിൽ നല്ല വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിച്ചിട്ട് നമുക്ക് കോരി എടുക്കാനും പറ്റും. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ള ഭാഗത്തും കൂടി ഇതൊന്ന് മൊരിഞ്ഞു കിട്ടുള്ളൂ. ഇനി ഇത് തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ്സ് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രൈ ഓൾമോസ്റ്റ് ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ്സ് കൂടി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 സവോള അത് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ ഇതിൻ്റെ മുകളിലിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബട്ട് ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. സവോള ഇട്ടതിന് ശേഷം ഒന്ന് ജെൻറ്റിലായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ സവോളയൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ അടച്ചു വെക്കുന്നത്. ഇനി ഫൈനലി നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതും ഓപ്ഷണലാണ്. ഓൾറെഡി നമ്മൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്, എന്നാലും ആ ഫ്ലേവർ കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞു. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ചേർന്ന് പോകുന്ന ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക്